ഹായ് ഗൈസ്, ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. കുഞ്ഞടക്കം മാങ്ങ ആണ് കാണുന്നത് കേട്ടോ. കുഞ്ഞു മാങ്ങകളാണ് പഴുത്തത്. കുഞ്ഞടക്കം മാങ്ങ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് മാമ്പഴ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മാമ്പഴ പച്ചടി ഉണ്ടാക്കുന്ന മാങ്ങ ഇങ്ങനെ പൊളിച്ചിട്ടതിന് ശേഷം പിന്നെ കുറച്ച് തേങ്ങ ചിരകി എടുക്കുക, പിന്നെ കടുക്, തേങ്ങ ചിരകി എടുക്കുക, പിന്നെ കടുക്, കറിവേപ്പില, പിന്നെ ഉപ്പ്, കുറച്ച് പാകത്തിന് എരിവിനനുസരിച്ച് മുളകിടുക. മുളകിട്ടതിന് ശേഷം നമുക്ക് അരച്ചിട്ട് മാങ്ങയായിട്ട് മിക്സ് ചെയ്യുക. എനിക്ക് മാമ്പഴ പച്ചടി ഉണ്ടാക്കാം കേട്ടോ. ഹായ് ഗൈസ്, അപ്പോൾ ഇതാ മാമ്പഴ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ കൂടെ അരച്ച മിക്സ് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അതൊക്കെ ചേർത്ത് അരച്ചിട്ട് മിക്സാക്കി മാമ്പഴ പച്ചടി റെഡിയായി. നമുക്ക് ചോറിനൂടെ കഴിക്കാം കേട്ടോ.